നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത് പ്ലസ് ടു ഇക്കണോമിക്സ് പരീക്ഷയ്ക്ക് നിർബന്ധമായും പഠിച്ചു പോകേണ്ട 1 മാർക്ക് ക്വസ്റ്റ്യൻസ്, അതിൻ്റെ ആൻസേഴ്സ് ആണ്. 1 മാർക്ക് ചോദിക്കുന്ന ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് എടുത്തിട്ടുള്ള ഭാഗങ്ങളാണ്. വൃത്തിയായിട്ട് നിങ്ങൾക്കിത് പഠിച്ചെടുക്കാവുന്നതാണ്, വളരെ സിമ്പിളായിട്ട് പഠിക്കാവുന്നതാണ്. ഒറ്റ കാഴ്ച കൊണ്ട്, ഒറ്റ നോട്ടം കൊണ്ട് നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ് പ്രത്യേകത. ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ നമ്മൾ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരായി ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ നിർബന്ധമായിട്ടും കാണുക, ഉപകാരപ്പെടുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് 1-ാമത്തെ ചോദ്യം നോക്കാം. ദ സെലിബ്രേറ്റഡ് ബുക്ക് ഓഫ് ജോൺ മേനാർഡ് കെയ്ൻസ് പബ്ലിഷ്ഡ് ഇൻ 1936 വാസ് ഡാഷ്. ദ സെലിബ്രേറ്റഡ് ബുക്ക് ഓഫ് ജോൺ മേനാർഡ് കെയ്ൻസ് പബ്ലിഷ്ഡ് ഇൻ 1936 വാസ് ഡാഷ്. മലയാളത്തിൽ പറയുന്നു, 1936 പ്രസിദ്ധീകരിച്ച ജോൺ മേനാർഡ് കെയ്ൻസിന്റെ പ്രസിദ്ധമായ പുസ്തകമാണ് ഡാഷ്. 1936 പ്രസിദ്ധീകരിച്ച ജോൺ മേനാർഡ് കെയ്ൻസിന്റെ പ്രസിദ്ധമായ പുസ്തകമാണ് ഡാഷ്. 4 ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. 4 ഓപ്ഷൻസിൽ നമുക്കറിയാം, പ്രസിദ്ധമായുള്ള പുസ്തകം ദ ജനറൽ തിയറി ഓഫ് എംപ്ലോയ്മെന്റ് ഇൻ്ററസ്റ്റ് ആൻഡ് മണി. ദ ജനറൽ തിയറി ഓഫ് എംപ്ലോയ്മെന്റ് ഇൻ്ററസ്റ്റ് ആൻഡ് മണി, ഓപ്ഷൻസ് ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ജനറൽ തിയറി ഓഫ് എംപ്ലോയ്മെന്റ് ഇൻ്ററസ്റ്റ് ആൻഡ് മണി നിർബന്ധമായിട്ട് പഠിച്ചിരിക്കുക, ഷുവറായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇനി 2-ാമത്തെ ചോദ്യം. ദ ഇമ്പോർട്ടൻ്റ് ഫീച്ചർ ഓഫ് സെൻട്രലി പ്ലാൻഡ് എക്കോണമി. ദ ഇമ്പോർട്ടൻ്റ് ഫീച്ചർ ഓഫ് സെൻട്രലി പ്ലാൻഡ് എക്കോണമി, ഒരു കേന്ദ്രീകൃത ആസൂത്രണ സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന സവിശേഷത ഇവിടെ തന്നിരിക്കുന്നതിൽ ഏതാണ്? കേന്ദ്രീകൃത ആസൂത്രണ സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന സവിശേഷത ഏതാണ് എന്നാണ്. കേന്ദ്രീകൃത ആസൂത്രിതം എന്ന് പറഞ്ഞാൽ സെൻട്രലി പ്ലാൻഡ് എക്കോണമി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 3 തരം എക്കോണമികളുണ്ട്, ക്യാപിറ്റലിസ്റ്റ് എക്കോണമി, സോഷ്യലിസ്റ്റ് എക്കോണമി, മിക്സ്ഡ് എക്കോണമി. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള സെൻട്രലി പ്ലാൻഡ് എക്കോണമി എന്ന് പറയുന്നത് ഏതാണ്? സോഷ്യലിസ്റ്റ് എക്കോണമിയാണ്. അപ്പോൾ അവിടെ നമുക്ക് തീരുമാനങ്ങൾ എടുക്കുന്നത് ആരാണ്? ഇവിടെ ഓപ്ഷൻ ബി ആണ്, ഗവൺമെന്റ് ഡിസിഷൻസ് ആണ്, ഗവൺമെന്റ് തീരുമാനങ്ങൾ, ഗവൺമെന്റ് തീരുമാനങ്ങൾ. 3-ാമത്തെ ചോദ്യം. എ പെർഫെക്ട്ലി ഇലാസ്റ്റിക് ഡിമാൻഡ് കർവ് ഈസ് ഡാഷ്. എ പെർഫെക്ട്ലി ഇലാസ്റ്റിക് ഡിമാൻഡ് കർവ് ഈസ് ഡാഷ്, ഒരു പൂർണ്ണ ഇലാസ്തിക ചോദന വക്രം ഡാഷ് ആകുന്നു എന്നാണ്. പൂർണ്ണ ഇലാസ്തിക ചോദന വക്രം, നമുക്കറിയാം ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡിന്റെ ഡിഗ്രീസിനെ സംബന്ധിച്ച് സ്ഥിരമായിട്ട് ചോദ്യം വരുന്നതാണ്, കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കുക. അപ്പോൾ പെർഫെക്ട്ലി ഇലാസ്റ്റിക് എന്ന് പറയുമ്പോൾ പൂർണ്ണ ഇലാസ്തിക ചോദന വക്രമാണ്. പൂർണ്ണ ഇലാസ്തിക ചോദന വക്രത്തിന്റെ ഷേപ്പാണ് ചോദിച്ചിരിക്കുന്നത്. അത് എ സ്ട്രൈറ്റ് ലൈൻ പാരലൽ ടു എക്സ് ആക്സിസ് ആണ്. സ്ട്രൈറ്റ് ലൈൻ പാരലൽ ടു എക്സ് ആക്സിസ്, അതായത് ആൻസർ സി ആണ് ഇവിടെ വരുന്നത്. ആൻസർ സി, എ സ്ട്രൈറ്റ് ലൈൻ പാരലൽ ടു എക്സ് ആക്സിസ്, അതായത് എക്സ് അക്ഷത്തിന് സമാന്തരമായ നേർരേഖയായിരിക്കുമെന്നാണ്. അതിന് മലയാളം അതാണ്, എക്സ് അക്ഷത്തിന് സമാന്തരമായ നേർരേഖ. ഓക്കെ, 4-ാമത്തെ ചോദ്യം. അതർ തിങ്സ് റിമൈനിങ് ദ സെയിം ഇഫ് ദ പ്രൈസ് ഓഫ് ആൻ ഇൻപുട്ട് ഇൻക്രീസസ് ഇക്വിലിബ്രിയം പ്രൈസ് ഡാഷ്. എന്താണ് അതർ തിങ്സ് റിമൈനിങ് ദ സെയിം? അതർ തിങ്സ് റിമൈനിങ് ദ സെയിം എന്ന് പറഞ്ഞാൽ മറ്റു കാര്യങ്ങൾക്ക് മാറ്റമില്ലാതിരിക്കെ, മറ്റു കാര്യങ്ങളിൽ മാറ്റമില്ല. അങ്ങനെയാണെങ്കിൽ ഇഫ് ദ പ്രൈസ് ഓഫ് ആൻ ഇൻപുട്ട് ഇൻക്രീസസ്, ഏതെങ്കിലും ഒരു ഇൻപുട്ടിൻ്റെ വില വർദ്ധിക്കുകയാണെങ്കിൽ സന്തുലിത വിലയ്ക്ക് എന്ത് സംഭവിക്കുന്നു? മറ്റു കാര്യങ്ങളിൽ മാറ്റമില്ലാതിരിക്കുകയും ഏതെങ്കിലും ഒരു നിവേശത്തിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇൻപുട്ടിൻ്റെ, അതായത് ഉദാഹരണം പറയുന്നത് അസംസ്കൃത വസ്തുവാണ്, അസംസ്കൃത വസ്തുവിന്റെ വില വർദ്ധിക്കുകയാണെങ്കിൽ സന്തുലിത വില എന്താകുന്നു? സന്തുലിത വില ഇൻക്രീസ് ചെയ്യുന്നു, സന്തുലിത വില ഡിക്രീസ് ചെയ്യുന്നു, റിമൈൻ ദ സെയിം, നെഗറ്റീവ്. എങ്ങനെയാണ് മറ്റു ഘടകങ്ങളിൽ മാറ്റമില്ലാതിരിക്കുക? ഒരു വസ്തുവിന്റെ വിലയിലുണ്ടാകുന്ന മാറ്റത്തിനനുസരിച്ച് അതിൻ്റെ അതായത് അസംസ്കൃത വസ്തുവിന്റെ വില വർദ്ധിക്കുകയാണെങ്കിൽ സന്തുലിത വില എന്ത് ചെയ്യുന്നു? സന്തുലിത വിലയിൽ മാറ്റമുണ്ടാകുന്നു എന്നാണ്. എന്ത് മാറ്റമുണ്ടാകുക? അതായത് സന്തുലിത വില വർദ്ധിക്കുന്നു, സന്തുലിത വില ഇൻക്രീസ് ചെയ്യുന്നു. ഓക്കെ, അതായത് ഇവിടെ മനസ്സിലാക്കേണ്ടത് ഇൻപുട്ടിൻ്റെ പ്രൈസ് വർദ്ധിച്ചാൽ തീർച്ചയായിട്ടും വസ്തുവിൻ്റെ വിലയിൽ വർധനവുണ്ടാകും എന്നാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ എ ആണ്, ഇൻക്രീസസ് വർദ്ധിക്കുന്നു എന്നാണ് പറയുന്നത് കേട്ടോ.
ഇനി അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. അഞ്ചാമത്തെ ചോദ്യം ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഒരു കർവാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഐഡന്റിഫൈ ദ വാല്യൂ ഓഫ് പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് സപ്ലൈ അറ്റ് പോയിന്റ് എം ഇൻ ദ ഫോളോവിംഗ് സപ്ലൈ കർവ്. ഇതൊരു നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ എന്താണ്, ഇതൊരു ഔട്ട് ഓഫ് ഫോക്കസ് ആണ് അല്ലെങ്കിൽ നോൺ ഫോക്കസ് ക്വസ്റ്റ്യൻ ആണ്. അങ്ങനെയാണെങ്കിലും ഈ ചോദ്യങ്ങളൊക്കെ വരാൻ സാധ്യത ഉള്ളതാണ്. ഐഡന്റിഫൈ ദ വാല്യൂ ഓഫ് പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് സപ്ലൈ അറ്റ് പോയിന്റ് എം ഇൻ ദ ഫോളോവിംഗ് സപ്ലൈ കർവ്. അതായത് താഴെ ഇവിടെ ഒരു പ്രധാന വക്രം കൊടുത്തിട്ടുണ്ട്, ആ പ്രധാന വക്രത്തിൽ എം എന്ന് പറയുന്ന ഒരു ബിന്ദു കൊടുത്തിട്ടുണ്ട്, അതിലെ പ്രധാന ഇലാസ്തികത എന്താണ്, അതായത് സപ്ലൈ ഓഫ് ഇലാസ്റ്റിസിറ്റി ഓഫ് സപ്ലൈ ഏതാണെന്നാണ് ചോദ്യം. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, അവിടെ നമുക്ക് ആൻസർ വരുന്നത് സി ആണ് ആൻസർ. ഇലാസ്റ്റിസിറ്റി ഓഫ് സപ്ലൈ ഈക്വൽ ടു വൺ, ഇ എസ് ഈക്വൽ ടു വൺ എന്നുള്ളതാണ് ഇവിടെ ഉത്തരം. ഇ എസ് ഈക്വൽ ടു വൺ എന്നാണ് ഉത്തരം, ഓപ്ഷൻ സി ആണ് ഉത്തരം. ദെൻ ആറാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു. അക്കോർഡിംഗ് ടു ദ മാക്രോ ഇക്കണോമിക് പോയിന്റ് ഓഫ് വ്യൂ വിച്ച് വൺ ഈസ് ദ നോട്ട് ഇൻക്ലൂഡഡ് ഇൻ ദ ഫോർ മേജർ സെക്ടേഴ്സ് ഓഫ് ദ എക്കോണമി എന്നാണ് ചോദ്യം. അക്കോർഡിംഗ് ടു ദ മാക്രോ ഇക്കണോമിക്സ് പോയിന്റ് ഓഫ് വ്യൂ, അതായത് സ്ഥൂല സാമ്പത്തിക ശാസ്ത്ര കാഴ്ചപ്പാട് പ്രകാരം, അക്കോർഡിംഗ് ടു ദ മാക്രോ ഇക്കണോമിക് പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറഞ്ഞാൽ സ്ഥൂല സാമ്പത്തിക ശാസ്ത്ര കാഴ്ചപ്പാട് പ്രകാരം, വിച്ച് വൺ ഈസ് നോട്ട് ഇൻക്ലൂഡഡ് ഇൻ ദ ഫോർ മേജർ സെക്ടേഴ്സ് ഓഫ് ദ എക്കോണമി. അതായത് നമുക്കറിയാം ഒരു സമ്പദ് വ്യവസ്ഥയിൽ നാല് മേഖലകളുണ്ട് അല്ലെ, നമ്മൾ ഒരുപാട് തവണ പല വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട് ാണ്. അപ്പൊ ആ നാല് മേഖലകളിൽ ഇവിടെ ഉൾപ്പെടാത്തത് ഏതാണെന്നാണ്. ഓക്കെ, അപ്പൊ മാക്രോ ഇക്കണോമിക് തിയറി പ്രകാരം അല്ലെങ്കിൽ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിന്റെ കാഴ്ചപ്പാട് പ്രകാരം ഇവിടെ തന്നിരിക്കുന്ന ഈ നാല് ഓപ്ഷനിൽ ഏതാണ് ഈ നാല് ഘടകങ്ങളിൽ ഉൾപ്പെടാത്തത്, അതായത് സമ്പദ് വ്യവസ്ഥയുടെ നാല് പ്രധാന മേഖലകളിൽ ഉൾപ്പെടാത്തത് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ശരിക്കും വായിച്ചു നോക്കുക ഓപ്ഷൻസ്. ഓപ്ഷൻ എ ഫേം ആണ്, ബി ഗവൺമെന്റ് ആണ്, സി പ്രൈവറ്റ് സെക്ടർ ആണ്, ഡി എക്സ്റ്റേണൽ സെക്ടർ ആണ്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാകും. ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, പ്രൈവറ്റ് സെക്ടർ. ഏതാണ് ആൻസർ? സി ആണ് ഓപ്ഷൻ, പ്രൈവറ്റ് സെക്ടർ, അതായത് സ്വകാര്യ മേഖല, സ്വകാര്യ മേഖല. ഇനി നമ്മൾ ലാസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. എ പ്രൊഡക്ഷൻ തിയറി സ്റ്റേറ്റ്സ് ദാറ്റ് ദ മാർജിനൽ പ്രോഡക്റ്റ് ഓഫ് എ ഫാക്ടർ ഇൻപുട്ട് ഇനീഷ്യലി റൈസസ് ബട്ട് ആഫ്റ്റർ റീച്ചിങ് എ സർട്ടൻ ലെവൽ ഇറ്റ് സ്റ്റാർട്സ് ഫാളിങ്. ഐഡന്റിഫൈ ദ തിയറി. അപ്പോൾ ഇവിടെ ഒരു തിയറി ഏതാണെന്നാണ് ചോദ്യം. കുറച്ച് ലെങ്തി ആയിട്ടുള്ള ചോദ്യമാണ്, ശരിക്കും വായിച്ചു നോക്കിയാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ഉത്തരം ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. വളരെ വ്യക്തമായിട്ട് നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. എ പ്രൊഡക്ഷൻ തിയറി സ്റ്റേറ്റ്സ് ദാറ്റ്, അതായത് ഒരു ഉൽപ്പാദന സിദ്ധാന്തം പറയുന്നത് എന്താണ് പറയുന്നത്? ദ മാർജിനൽ പ്രോഡക്റ്റ് ഓഫ് എ ഫാക്ടർ, മാർജിനൽ പ്രോഡക്റ്റ് ഓഫ് എ ഫാക്ടർ ഇൻപുട്ട് ഇനീഷ്യലി റൈസസ് But after reaching a certain level, it starts falling. അതായത് ഒരു ഉൽപ്പാദന നിവേശത്തിൻ, അതായത് ഒരു ഇൻപുട്ട്, ഒരു ഉൽപ്പന്നം ഉണ്ടാക്കുന്നതിൻ്റെ ഇൻപുട്ടിൽ അല്ലെങ്കിൽ നിവേശത്തിൽ നിന്നുള്ള സീമാന്ത ഉൽപ്പന്നം, സീമാന്ത ഉൽപ്പന്നം, നമുക്ക് ആ വാക്കാണ് വേണ്ടത്, സീമാന്ത ഉൽപ്പന്നം, അതായത് മാർജിനൽ, മാർജിനൽ പ്രോഡക്റ്റ്. ആ മാർജിനൽ പ്രോഡക്റ്റ് എന്ത് സംഭവിക്കുന്നു? ആദ്യം വർദ്ധിക്കുകയും എന്നിട്ട് ഒരു നിശ്ചിത പരിധിക്ക് ശേഷം അത് കുറയുകയും ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ സിദ്ധാന്തം ഏതാണെന്നാണ്. അപ്പോൾ നമുക്കറിയാം മാർജിനൽ പ്രോഡക്റ്റുമായി ബന്ധപ്പെട്ട് നമ്മളൊരു സിദ്ധാന്തം പഠിച്ചിട്ടുണ്ട്. അതായത് ടോട്ടൽ പ്രോഡക്റ്റ്, ആവറേജ് പ്രോഡക്റ്റ്, മാർജിനൽ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഓർമ്മ വന്നിട്ടുണ്ടാകും. അതായത് എന്താ പറയുക, ഡിമിനിഷിംഗ് മാർജിനൽ പ്രോഡക്റ്റ് തിയറി അഥവാ വേരിയബിൾ പ്രൊപ്പോർഷൻ തിയറി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു തിയറി ഉണ്ട് അല്ലേ. അതായത് നമ്മുടെ മൈക്രോ എക്കണോമിക്സിൻ്റെ മൂന്നാമത്തെ ചാപ്റ്റർ ഉൽപ്പാദനവും ചെലവും അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് വിഭേദക അനുപാത നിയമം അല്ലെങ്കിൽ അപചയ സീമാന്ത ഉൽപ്പന്ന നിയമം എന്ന് പറഞ്ഞൊരു തിയറി ഉണ്ട്. അത് ആറ് മാർക്കിന് നമ്മൾ ഇമ്പോർട്ടൻ്റ് പറഞ്ഞാണ് വരും കേട്ടോ, അത് ഒരു സംശയം വേണ്ട ആ കാര്യത്തിൽ. ആ തിയറിയാണ് ഇവിടെ നമ്മൾ ഇതിന് ഉത്തരം പറയേണ്ടത്. അവിടെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, മൂന്ന് സ്റ്റേജുകൾ പഠിച്ചിട്ടുണ്ടല്ലോ. അവിടെ നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ട് ഒന്നാമത്തെ സ്റ്റേജിൽ പറയുന്നുണ്ട് എം പി കൂടുന്നു, രണ്ടാമത്തെ സ്റ്റേജിൽ എം പി കുറയുന്നു. അതന്നെയല്ലേ എവിടെയും പറയുന്നത് അല്ലേ. എന്താ പറയുന്നത്? മാർജിനൽ പ്രോഡക്റ്റ് ഓഫ് എ സർട്ടൻ പ്രോഡക്റ്റ് ഓഫ് എ ഫാക്ടർ ഇൻപുട്ട് ഇനീഷ്യലി റൈസസ്, ആദ്യം വർദ്ധിക്കുന്നു. മാർജിനൽ പ്രോഡക്റ്റ് ഇനീഷ്യലി റൈസസ്, ദെൻ എന്താണ്, അതൊരു പ്രത്യേക സ്ഥാനത്ത് റീച്ച് ചെയ്യുന്നു, അതിനുശേഷം ഇറ്റ് സ്റ്റാർട്സ് ഫാളിങ്, അതിനുശേഷം അത് കുറയുന്നു എന്നാണ്. അങ്ങനെയാണെങ്കിൽ തിയറി ഏതാണ് ഇവിടെ? ഓപ്ഷനിൽ ഏതാണ് എഴുതുക? ലോ ഓഫ് വേരിയബിൾ പ്രൊപ്പോർഷൻ. എന്താണ് ലോ ഓഫ് വേരിയബിൾ പ്രൊപ്പോർഷൻ? ഓപ്ഷൻ ബി ആണ് ലോ ഓഫ് വേരിയബിൾ പ്രൊപ്പോർഷൻ. ക്ലിയർ അല്ലേ? അതായത് വിഭേദക അനുപാത നിയമം. മക്കളെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. വൺ വേർഡ് എന്തായാലും ഇതിൽ നിന്ന് ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു, നിങ്ങൾക്ക് ഉപകാരപ്പെടും,
തീർച്ചയാണ്. അപ്പോൾ മറക്കാതെ എല്ലാവരും ലൈക്ക് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാലോ, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും നമ്മുടെ എക്സാം വരുന്നത് വരെ നമ്മൾ എന്താണ് വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, നിങ്ങൾക്ക് ഉപകാരമുള്ള രീതിയിലേക്ക് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, എല്ലാ സുഹൃത്തുക്കൾക്കും മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും പുതിയ വീഡിയോയിൽ കണ്ടുമുട്ടാം. ഓക്കെ, താങ്ക് യു.